ഓക്കെ, ഹായ് എവ്രിവൺ. എല്ലാവർക്കും സുഖാണെന്ന് കരുതുന്നു. എന്റെ ശബ്ദം ഓഡിബിൾ ആണോ? കേൾക്കുന്നുണ്ടോ? ഒന്ന് ചാറ്റ് ബോക്സിൽ ഒന്ന് ക്ലിയർ ആണെങ്കിൽ ഒന്ന് യെസ് ഒന്ന് ടൈപ്പ് ചെയ്യാമോ? ഓക്കെ, ഗ്രേറ്റ്, താങ്ക് യു സോ മച്ച്. ഓക്കെ, എന്തായാലും വളരെയധികം സന്തോഷം. ഹോപ്പ് ഹോപ്പിന്റെ കീഴിലായിട്ട് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു പാരന്റിങ് ക്ലാസ്സിലേക്ക് അതല്ലെങ്കിൽ ഈ ഒരു സെഷനിലേക്ക് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും സന്തോഷങ്ങൾ അറിയിക്കുകയാണ്. മക്കളെ നന്നായിട്ട് വളർത്തുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഏറ്റവും വലിയൊരു അഭിലാഷമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളെയൊക്കെ ഒക്കെ അപേക്ഷിച്ചിട്ട് ഇന്ന് പാരന്റിങ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് മുന്നോട്ട് പോവുകയാണ്. സോ ഇന്നിപ്പോ ഹോപ്പ് ഹോമിന് കീഴിലായിട്ട് നമ്മൾ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച സമയത്ത് ഒത്തിരി കൂട്ടുകാർ ഇതിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തിയ സമയത്ത് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു പാരന്റിങ് ക്ലാസ് ഒന്നും അവർ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. വൈ പാരന്റിങ് ഈസ് ഇമ്പോർട്ടന്റ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എന്തുകൊണ്ടാണ് മുന്നത്തെ കാലഘട്ടത്തിൽ പാരന്റിങ് ഇമ്പോർട്ടന്റ് അല്ലാതാവുകയും അതല്ലെങ്കിൽ അങ്ങനെ ഒരു കോഴ്സിൽ അറ്റൻഡ് ചെയ്യുകയോ ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയോ ഒന്നും ചെയ്യാതെ അവർ വളരുകയും ഇന്നത്തെ കാലത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാരന്റിങ്ങിലൂടെയാണ് കൃത്യമായിട്ട് ഗൈഡൻസ് കൊടുക്കേണ്ടത്, അതല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് കൃത്യമായിട്ടുള്ള അത്തരം ഗൈഡൻസുകൾ ലഭിക്കേണ്ടതുണ്ട് എന്നത് തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിന് വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങളുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ കാലങ്ങളെക്കാൾ അപേക്ഷിച്ച് ഇന്നത്തെ കാലം മാറിയിരിക്കുന്നു എന്നത് നമുക്കെല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇവിടെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു കുട്ടി ജനിക്കുന്നത് ആ കുട്ടി ഒരു ചീത്ത ഒരു സ്വഭാവത്തോടു കൂടിയാണോ ഒരു കുട്ടി ജനിക്കുന്നത് എന്ന് ആരെങ്കിലും, നമ്മളിൽ ഇവിടെ കൂടിയിട്ടുള്ള ആരെങ്കിലും, അവൻ ജനിച്ച ദിവസം അവനൊരു ബാഡ് ഹാബിറ്റ് ആയിട്ടാണ് ജനിച്ചത് എന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും രക്ഷിതാക്കൾ ഇവിടെയുണ്ടോ? ജനിച്ചപ്പോഴും മുതൽ ജനിച്ച വീണ അന്ന് തന്നെ അവൻ ഒരു ബാഡ് കുട്ടിയായിട്ടാണ് ജനിച്ചത്, അല്ലെങ്കിൽ ചീത്ത സ്വഭാവമായിട്ടാണ് ജനിച്ചത്, അതല്ലെങ്കിൽ അവന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലുള്ള ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്ന രക്ഷിതാക്കള് ഉണ്ടാകില്ല അല്ലെ? യെസ്, പി കെ ബാബു നോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കൻസ, ഓക്കെ, ഒത്തിരി പേര് റിപ്ലൈ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരിക്കലും ഇല്ല. സോ there are no bad children, just bad parenting or just bad environment. ഒരു പക്ഷേ അവനെ ഗൈഡ് ചെയ്യുന്ന ഒരു രീതി ആയിരിക്കാം ആ കുട്ടിയെ ഒരു ചീത്ത സ്വഭാവത്തിലേക്ക് എത്തിച്ചത്. അതല്ലെങ്കിൽ ഒരു ബാഡ് എൻവിറോൺമെന്റ്, ഒരു സാഹചര്യം, അത്തരത്തിലുള്ള ഒരു സാഹചര്യമായിരിക്കാം ഒരു കുട്ടിയെ അത്തരത്തിലേക്ക് മാറ്റിയത്. സോ there are no bad children. അത് നമ്മൾ മനസ്സിന്റെ ഉള്ളിൽ നമ്മൾ തറപ്പിച്ച് പറയേണ്ട ഒരു കാര്യമാണ്. ഏത് കുട്ടിയെ കണ്ടു കഴിഞ്ഞാലും, നമ്മുടെ കുട്ടിയായി കഴിഞ്ഞാലും മറ്റുള്ള കുട്ടിയായി കഴിഞ്ഞാലും, ഒരൊറ്റ കുട്ടിയും അവർ ജനിക്കുന്നത് ബാഡ് ആയിട്ടല്ല. ഒന്നെങ്കിൽ ജസ്റ്റ് ബാഡ് പാരന്റ്സ്, അതല്ലെങ്കിൽ ബാഡ് എൻവിറോൺമെന്റ്സ്. ഇത് രണ്ടും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഈ ഘടകങ്ങൾ കൃത്യമാകുമ്പോഴാണ് ആ കുട്ടി കൃത്യമായിട്ടുള്ള ദിശയിലേക്ക് സഞ്ചരിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാതാപിതാക്കൾ, പാരന്റ്സ്, അതല്ലെങ്കിൽ കെയർ ഗിവേഴ്സ്, ഇവരാണല്ലോ കുട്ടിയെ വളർത്തുന്നത്. ചിലപ്പോൾ മാതാപിതാക്കളായിരിക്കാം, അതല്ലെങ്കിൽ കെയർ ഗിവേഴ്സ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് ഈ കുട്ടിയുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള റോള് വഹിക്കുന്ന ആളുകളാണ്. ഈ മാതാപിതാക്കൾ ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച്, കുട്ടികളുടെ ഒരു ലോകത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കും. മാതാപിതാക്കൾ ഇല്ല. അങ്ങനെയുള്ള ഒരു കുട്ടികളുടെ ഒരു ജീവിതത്തെ കുറിച്ച് തീർച്ചയായിട്ടും നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ പലപ്പോഴും നമുക്കറിയാവുന്നതാണ്. മാതാപിതാക്കളില്ലാത്ത കുട്ടികൾ, അതല്ലെങ്കിൽ അവരുടെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കിട്ടാതെ പോകുന്ന കുട്ടികൾ പലപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള വയലൻസുകൾ പ്രകടിപ്പിക്കുന്ന, ദേഷ്യവും വാശിയും ഒക്കെ പ്രകടിപ്പിച്ച് അവരെ
കൃത്യമായിട്ട് ഒരു പിന്നെ ഗുണനിലവാരമുള്ള രീതിയിലേക്ക് വളർത്താൻ കഴിയാത്ത രീതിയിലേക്ക് അവർ സംഘർഷത്തിന് അടിമപ്പെട്ട് മുന്നോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സോ അവർക്ക് ചെറിയ കാലഘട്ടം മുതൽ അവർക്ക് ലഭിക്കേണ്ട സപ്പോർട്ട്, ഗൈഡൻസ്, ലവ്, അവർക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ടും ഗൈഡൻസും ലവും ഒക്കെ കിട്ടുന്നത് ആരിൽ നിന്നാണ്? പാരന്റ്സിൽ നിന്നാണ്. അതുകൊണ്ടാണ് ദേ ആർ ദ പില്ലേഴ്സ്. അവർ പില്ലേഴ്സ് ആണ് എന്ന് പറയുന്നത്. മാതാപിതാക്കളെക്കാൾ സുരക്ഷിതമായിട്ടുള്ള ഒരു കൈകൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളാണ് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു സോൺ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ വളർന്നു വലുതായി. എന്നിരുന്നാൽ പോലും നമുക്കൊരു സങ്കടം വരുന്ന സമയത്ത് ആ ഉമ്മയുടെ ഉപ്പയുടെ മടിത്തട്ടിൽ പോയി, ആ കൈകളിൽ പോയി ഒന്ന് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ആശ്വാസം ലഭിക്കും. നമുക്കുള്ള സംഘർഷങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതാണ് പാരന്റ്സുമായിട്ടുള്ള അറ്റാച്ച്മെന്റ്. ഈ പാരന്റ്സുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ചെറുപ്പത്തിൽ മാത്രമല്ല, വളർന്ന് നമ്മൾ വളരെ വലുതായി നമ്മൾ ജീവിതം മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഘട്ടങ്ങളിൽ അവിടെ സന്തോഷമാകാം, സന്താപമാകാം തുടങ്ങിയിട്ടുള്ള വ്യത്യസ്ത വികാരങ്ങളെ നമ്മൾ പ്രകടിപ്പിക്കുകയും അതിനെ സ്വീകരിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞ സന്തോഷമായി കഴിഞ്ഞാലും സന്താപമായി കഴിഞ്ഞാലും ഒന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ, അവരെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ, അവരുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, അവരുടെ കൈകളിൽ നിന്നൊരു തലോടൽ ലഭിച്ചു കഴിഞ്ഞാൽ, അവരുടെ മടിയിലൊന്ന് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ലഭിക്കുന്ന ഒരു വല്ലാത്ത ഒരു ആത്മനിർവൃതിയുണ്ട്. ഇതാണ് പാരന്റും ചിൽഡ്രൻസും തമ്മിലുള്ള ഒരു അഭേദ്യമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. അതൊരിക്കലും ചൈൽഡ്ഹുഡിൽ മാത്രമല്ല, നമ്മൾ മരിക്കുന്നതുവരെ നമ്മുടെ മാതാപിതാക്കളുമായിട്ടുള്ള ഒരു അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പൊ തീർച്ചയായി കഴിഞ്ഞാലും ആ ഒരു ബന്ധത്തെ, ആ മെയിൻറ്റെയിനിങ് എ ഗുഡ് റിലേഷൻഷിപ്പ്, പാരന്റും ചൈൽഡുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ, അവരിൽ നമുക്കൊരു ട്രസ്റ്റ് രൂപപ്പെടുത്തി കഴിഞ്ഞാൽ, അവർക്ക് നമ്മളിൽ ഒരു ട്രസ്റ്റ് രൂപപ്പെടുത്തി കഴിഞ്ഞാൽ, അതിനേക്കാൾ വലിയ ഒരു പാരന്റിങ് എന്ന് പറയുന്നത് മറ്റൊന്നുമില്ല. മാതാപിതാക്കളെ മക്കൾ ഇഷ്ടപ്പെടുന്ന ഒരു സമയത്ത് മക്കൾ മാതാപിതാക്കളെ ഇഷ്ടപ്പെടണം. എനിക്ക് എൻ്റെ എല്ലാമാണ് എൻ്റെ മാതാവ്, എനിക്ക് എൻ്റെ എല്ലാമാണ് എൻ്റെ പിതാവ് എന്ന് പറയുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം ഇഷ്ടപ്പെടുന്നവര്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മളൊരു പ്രവർത്തനം നമ്മൾ അനുസരിക്കുന്നത് നമ്മൾ ഇഷ്ടപ്പെട്ടവരോടായിരിക്കും. നമ്മളുടെ ഏറ്റവും അടുത്ത ഒരാൾ, നമുക്ക് മാനസികമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ഒരു കൂട്ടുകാരൻ, ഒരു കൂട്ടുകാരി, ഏറ്റവും അടുത്ത ഒരു നമ്മുടെ തൊഴിലിടത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, ഏറ്റവും അടുത്ത ഒരു അയൽവാസി, അദ്ദേഹം പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ തട്ടിക്കളയൂല. കാരണം അദ്ദേഹം പറഞ്ഞ ആ ഒരു അദ്ദേഹത്തോടുള്ള ഒരു അറ്റാച്ച്മെന്റ് ആണ്, അദ്ദേഹത്തോടുള്ള ഒരു ഇഷ്ടമാണ്. ആ ഇഷ്ടം, അവിടെ ആ ഇഷ്ടത്തെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് നമ്മൾ അവരോട് അനുസരിക്കുകയാണ്. അവരോട് പറഞ്ഞ ഒരു വിഷയത്തോടെ നമ്മൾ ചെയ്യാണ്. ഇതേ രൂപത്തില് മക്കൾക്ക് മാതാപിതാക്കളോടുള്ള ഒരു ഇഷ്ടത്തെ നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയണം. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും, സംസാരിച്ചു കഴിഞ്ഞാൽ ചീത്ത പറയുന്ന, സംസാരിച്ചു കഴിഞ്ഞാൽ ദേഷ്യം പിടിക്കുന്ന, സംസാരിച്ചു കഴിഞ്ഞാൽ വഴക്ക് പറയുന്ന, അവിടേക്ക് പോകാനും ഇവിടേക്ക് പോകാനും, അങ്ങനെ നമ്മളുടെ കമ്മ്യൂണിക്കേഷനിൽ കംപ്ലീറ്റ്ലി നെഗറ്റീവായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ മക്കൾക്ക് ആ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല. നമ്മളെന്ന് ആലോചിച്ച് നോക്കാം, നമ്മളോട് അങ്ങനെ പറയും, നമ്മുടെ വീട്ടിൽ നമ്മുടെ ഹസ്ബൻഡ് അതല്ലെങ്കിൽ വൈഫ്, നമ്മുടെ മാതാപിതാക്കള് നമ്മൾ അനങ്ങിയാല്, എന്തിനാ അങ്ങോട്ട് പോയത്, എന്തിനാ അത് താഴെയിട്ടത്, എന്തിനാണ് മറ്റോടത്ത് പൈസ കൊടുത്തത്, അങ്ങനെ തുടങ്ങിയിട്ട് ഓരോ കാര്യങ്ങളിലും ചോദ്യങ്ങൾ ചോദിക്കുന്ന, നെഗറ്റീവായിട്ട് ഇടപെടുന്ന ഒരു സന്ദർഭം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ മടുപ്പ് അനുഭവപ്പെടും, അവരോടുള്ള അറ്റാച്ച്മെന്റ് കുറയും, അവരുടെ അടുത്തേക്ക് പോകാൻ നമ്മൾ വിസമ്മതിക്കും. എന്നാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളുടെ പ്രവർത്തനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളോട് ഇടപെടുന്ന, ആ രീതിയിൽ ഇമോഷണലി അറ്റാച്ച്മെന്റ് കാണിക്കുന്നവരോട് നമ്മൾ കൂടുതൽ അടുക്കുകയും ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളോട് ഏറ്റവും സ്നേഹത്തോടെ ഇടപെടുക എന്നുള്ളത് അവരുടെ ഏത്
വിഷമങ്ങൾക്കും സന്തോഷങ്ങൾക്കും അത്താണിയായിട്ട് നമ്മൾ ഉണ്ട് എന്ന ഒരു വിശ്വാസം ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ ഒരു റിലേഷൻഷിപ്പ് മെയിൻ ചെയ്യാനാണ്. ആര് തമ്മിലുള്ള റിലേഷൻഷിപ്പ്, പാരന്റ് ആൻഡ് ചൈൽഡ് റിലേഷൻഷിപ്പ്, അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇന്ന് കാലഘട്ടം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ലോകമാണ്. എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്? മനുഷ്യനു പകരം റോബോട്ടുകൾ വർക്ക് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ചാറ്റ് GPT നമ്മളെല്ലാം അറിഞ്ഞു. ചാറ്റ് GPT ആണ് ഇന്ന് നവമാധ്യമങ്ങളിലെ ചർച്ച. എന്താണ് ചാറ്റ് GPT? നമ്മൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അതിനുള്ള ഉത്തരം നൽകുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് രൂപപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് ചാറ്റ് GPT എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു കഥ വേണോ? കഥ വേണമെങ്കിൽ ചാറ്റ് GPTയോട് ചോദിച്ചാൽ മതി, ചാറ്റ് GPT എഴുതി തരും. നിങ്ങൾക്ക് നാളെ ഒരു സ്കൂളിൽ ഒരു സ്വാഗത ഭാഷണം നടത്തേണ്ടതുണ്ട്, അവിടെ ഒരു ആനിവേഴ്സറി നടക്കുകയാണ്. നിങ്ങൾ ചാറ്റ് GPTയോട് ചോദിക്കുക, എനിക്കിങ്ങനെ നാളെ ഇന്ന ഒരു സ്കൂളിൽ ഇന്ന ഒരു പരിപാടി നടക്കുന്നുണ്ട്, എനിക്കൊരു വെൽക്കം സ്പീച്ച് എഴുതി തരണം. ചാറ്റ് GPT എഴുതി തരും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ അത് എഴുതി തരുന്ന ചാറ്റ് GPT നിലവിൽ വന്നു. നമ്മുടെ കുട്ടികൾ വളരുന്നത് ഈ ലോകത്താണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും റോബോട്ടിക്സിന്റെയും ചാറ്റ് GPTയുടെയും അങ്ങനെ തുടങ്ങി നാളെ വരാനിരിക്കുന്ന ഒരു ലോകത്താണ് പുതിയ കുട്ടികൾ വളർന്നു വരുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ വളർന്നു വീണത് ഒരു നാച്ചുറൽ എക്കോസിസ്റ്റത്തിലാക്കാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടത്തും പറമ്പിലും ഒക്കെ നമ്മൾ കളിച്ചിട്ടുണ്ട്. നമ്മളെല്ലാം ഒരുപാട് മണ്ണിൽ കളിച്ചിട്ടുണ്ട്. മഴയത്തും വെയിലത്തും ഒക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്. അങ്ങനെ മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു നാച്ചുറൽ എക്കോസിസ്റ്റത്തിലേക്കാണ് കടന്നു വന്നിട്ടുള്ളത്. പ്രകൃതിയിലേക്കാണ് നമ്മൾ പിറന്നു വീണിട്ടുള്ളത്. നമ്മൾ വളർന്നത് പ്രകൃതിയിലൂടെയാണ്. ഇടവഴികളിലൂടെ നമ്മൾ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്. ഒരുപാട് മനുഷ്യരെ നമ്മൾ കണ്ട് സംവദിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് കാലഘട്ടം മാറി. ഇന്നത്തെ കുട്ടികൾ ജനിച്ചു വീഴുന്നത് ഡിജിറ്റൽ എക്കോസിസ്റ്റത്തിലേക്കാണ്. പിറന്നു വീഴുന്ന കുഞ്ഞ് കാണുന്നത് എന്താണ്? തന്റെ ചുറ്റും ഉള്ള ആളുകൾ മൊബൈൽ പിടിച്ച് നിൽക്കുന്നതാണ്. ആ കുട്ടികൾ കാണുന്നത് എന്താണ്? സ്ക്രീനുകളാണ്. എവിടെ പോയി കഴിഞ്ഞാലും സ്ക്രീനുകളാണ്. സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കമ്പ്യൂട്ടറാണ്. അങ്ങനെ തുടങ്ങി ഒരു ഡിജിറ്റൽ എക്കോസിസ്റ്റത്തിലേക്ക്. സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ ഇന്ന് കടയിലേക്ക് പോകേണ്ടതില്ല. വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് ആമസോണിലോ അതല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ അതല്ലെങ്കിൽ ഷോപ്പിന്റെ ഏതെങ്കിലും സൈറ്റിലോ കയറി അതല്ലെങ്കിൽ ആപ്ലിക്കേഷനിൽ കയറി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ് നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നു. അങ്ങനെ തുടങ്ങി ഡിജിറ്റൽ എക്കോസിസ്റ്റത്തിൽ വളരുന്ന ഒരു കുട്ടികളെ നമ്മൾ അവരെ ഗൈഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുതിയ കുട്ടികൾ, അതായത് 9 വയസ്സ് വരെയുള്ള കുട്ടികളെ, ഇപ്പോ നിലവിലുള്ള 9 വയസ്സ് വരെയുള്ള കുട്ടികളെ ജനറേഷൻ ആൽഫ എന്നാണ് പറയുന്നത്. ആൽഫ ജനറേഷൻ 2013 മുതൽ 2025 വരെയുള്ള കാലഘട്ടങ്ങളിൽ ജനിച്ച കുട്ടികളെ ആൽഫ ജനറേഷൻ എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അതിന് തൊട്ടു മുമ്പുള്ള ജനറേഷൻ 1995 മുതൽ 2012 വരെ, അതായത് അവർക്ക് ഏകദേശം ഏജ് 10 മുതൽ 27 വരെ വയസ്സുള്ള ഒരു ജനറേഷൻ, അതിനെ ജനറേഷൻ Z എന്നാണ് പറയുന്നത്. അതിനു മുമ്പുള്ള ജനറേഷനെ 28 മുതൽ 42 വരെ ഏജ് ഉള്ള ജനറേഷനെ മില്ലേനിയൽസ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോ ജനറേഷനെയും കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അത് ഓരോ കാലഘട്ടത്തിലേയും വികസനത്തിന്റെ, നവീകരണത്തിന്റെ, സാങ്കേതിക വിദ്യയുടെ വളർച്ചക്കനുസരിച്ചിട്ടാണ് കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. ആൽഫ ജനറേഷൻ, Z ജനറേഷൻ, മില്ലേനിയൽസ്, X ജനറേഷൻ, അങ്ങനെ തുടങ്ങി ഓരോ ജനറേഷനെയും കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കാറ്റഗറൈസ് ചെയ്യുന്നത്? ഇന്ന് പലപ്പോഴും പാരന്റിങ് എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഗ്രാൻഡ് പാരന്റിങ് കൂടി നടക്കുന്നുണ്ട്. കുട്ടികളുടെ സ്വന്തം മാതാപിതാക്കൾ മാത്രമല്ല കുട്ടികളെ വളർത്തുന്നത്, അതിനേക്കാൾ അപ്പുറത്ത് ഗ്രാൻഡ് പാരന്റിങ്. ഒരു പക്ഷേ മാതാപിതാക്കൾ ജോലിയുള്ളവരായിരിക്കാം, അതല്ലെങ്കിൽ വിദേശത്തായിരിക്കാം. കൂടുതൽ സമയം കുട്ടികൾ സ്പെൻഡ് ചെയ്യുന്നത് ആരുടെ കൂടെയായിരിക്കും? ഒരു പക്ഷേ ഗ്രാൻഡ് പാരന്റ്സിന്റെ കൂടെ ആയിരിക്കും. ഗ്രാൻഡ് പാരന്റ്സ് ആയിരിക്കും ഗൈഡ് ചെയ്യുന്നത്. സത്യത്തിൽ ഗ്രാൻഡ് പാരന്റ്സ് ജീവിച്ച കാലഘട്ടം എന്ന് പറയുന്നത് ഒരു പക്ഷേ 30, 40, 50 വർഷം മുമ്പാണ്. അവർ വളർന്ന കാലഘട്ടം എന്ന് പറയുന്നത് 40 വർഷം, 50 വർഷം, 60 വർഷം മുമ്പുള്ളതാണ്. അവരാണ് ഇന്ന്
ChatGPT കാലത്തും റോബോട്ടിക്സിന്റെ കാലത്തും അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്തും ജീവിക്കുന്ന, അതല്ലെങ്കിൽ അടുത്ത കാലഘട്ടത്തേക്ക് ഇതൊന്നുമല്ലാത്ത 10 വർഷത്തിനോ 20 വർഷത്തിനോ ശേഷം ജോലിയെടുക്കേണ്ടവരാണ് ഇന്നത്തെ കുട്ടികൾ. അവരെയാണ് നമ്മൾ ഇന്ന് വളർത്തി കൊണ്ടുവരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അവിടെ ഈ ഒരു ജനറേഷൻ ഗ്യാപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ജനറേഷൻ ഗ്യാപ്പ് പലപ്പോഴും കുട്ടികളെ നമ്മൾ ഗൈഡ് ചെയ്യുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നായിട്ട് പലപ്പോഴും മാറാറുണ്ട് എന്നുള്ളതാണ്. അതായത് വി ആർ യെസ്റ്റർഡേസ് പീപ്പിൾ പ്രിപ്പയറിംഗ് ടുഡേസ് ചിൽഡ്രൻ ഫോർ ടുമോറോ. നമ്മൾ ഇന്നലകളിലെ മനുഷ്യരാണ്. ആ ഇന്നലകളിലെ മനുഷ്യര് ഇന്നത്തെ കുട്ടികളെ നാളത്തേക്ക് വേണ്ടിയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അത് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കണം. പാരന്റിങ്, അതേപോലെ തന്നെ ഗ്രാൻഡ് പാരന്റിങ് ആയി കഴിഞ്ഞാലും നമ്മൾ ഇന്നലകളിലെ മനുഷ്യർ ഇന്നുള്ള കുട്ടികളെ നാളത്തേക്ക് വേണ്ടിയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അതായത് ഇന്നത്തെ കുട്ടികൾ ChatGPT ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒക്കെ കഴിഞ്ഞിട്ടുള്ള, അതായത് എയർ ടാക്സികൾ നിലവിലുള്ള, അതായത് ഇനി റോഡിലൂടെ ഓടുന്ന ടാക്സികൾക്ക് പകരം എയർ ടാക്സികൾ വരുന്നു, അതല്ലെങ്കിൽ അതിന്റെ ടെസ്റ്റ് ഡ്രൈവുകളൊക്കെ ഇന്ന് ദുബായിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ അതേപോലെ തന്നെയുള്ള ഒരു നവീകരണ കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ അവര് അന്നാണ് വളരേണ്ടത്. അന്നത്തെ കുട്ടികളെ നമ്മൾ ഇന്നലകളിൽ നമ്മൾ പഠിച്ച സാഹചര്യങ്ങളെ ഒത്തുനോക്കിയിട്ട് നമ്മൾ കമ്പയർ ചെയ്തുകൊണ്ട് അവരെ വളർത്തി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാ കുട്ടികളോട് പറയാ? നമ്മൾ നമ്മളുടെ വളർച്ചാ കാലഘട്ടത്തിലെ കാര്യങ്ങളാണ് നമ്മളോട് കുട്ടികളോട് പറയാ. എന്താണ്? ഇന്നലകളിലേക്ക് നമ്മൾ കൊണ്ടുപോകും. നമ്മൾ ഇങ്ങനെയൊന്നല്ല ജീവിച്ചത്, എനിക്കിതൊന്നും നിങ്ങളുടെ സൗകര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ നടന്നാണ് പോയത്, കഞ്ഞിയാണ് കുടിച്ചത്, എനിക്ക് ആകെ 2 ഡ്രസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതെല്ലാം യാഥാർത്ഥ്യങ്ങളാണ്. പക്ഷെ അതൊക്കെ ചില ഇൻഫോർമേഷൻസിന് വേണ്ടി പറഞ്ഞു കൊടുക്കുക എന്നതിനേക്കാൾ അപ്പുറത്ത് എനിക്കതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, എന്നിട്ടും ഞങ്ങൾ വളർന്നല്ലോ, പഠിച്ചല്ലോ, നിങ്ങൾക്ക് ഇത്രയെല്ലാം സൗകര്യങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾ അതൊന്നും നിർവഹിക്കുന്നല്ലോ എന്നുള്ള കമ്പാരിസൺ നമ്മൾ ചെയ്യാൻ പാടില്ല. ആസ് ആൻ ഇൻഫോർമേഷൻ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നത് നമുക്ക് കൊടുക്കാം. പക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് ഞങ്ങളെല്ലാം ഇങ്ങനെയാണ് ജീവിച്ചത്, എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെയാകുന്നു എന്നതിനേക്കാൾ അപ്പുറത്ത് കഴിഞ്ഞ കാലഘട്ടം എന്ന് പറയുന്നത് അന്നത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു. ഇന്നത്തെ കാലഘട്ടങ്ങൾ വളർന്നു, എല്ലാവരുടെയും ജീവിത ശൈലികളും ജീവിത രീതികളും സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയങ്ങളും എല്ലാം മാറി. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഒരിക്കലും കഴിഞ്ഞ കാലഘട്ടത്തിലെ അനുഭവത്തിന്റെ നിറവിൽ നിന്നുകൊണ്ട് അത് നമ്മളുടെ മക്കളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ നമ്മൾ ശ്രമിക്കരുത്. ആ ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്നുള്ളതാണ്. കുട്ടികളുടെ സ്വഭാവ രൂപീകരണം എന്ന് പറയുന്നത് ഒരു മാതാവ് ഗർഭം ധരിക്കുന്നത് മുതൽ ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഗർഭം ധരിച്ച് അതല്ലെങ്കിൽ ആ ഒരു തനിക്ക് ഒരു മകനുണ്ടാകാൻ പോകുന്നു, മകളുണ്ടാകാൻ പോകുന്നു എന്ന് തിരിച്ചറിയുന്ന നിമിഷം ആ മാതാവിന്റെ മുഖത്തുണ്ടാകുന്ന ഒരു പ്രസന്നത, ആ പ്രസന്നതയിൽ നിന്ന് കുട്ടിയുടെ സ്വഭാവത്തിന്റെ രൂപീകരണം അതല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ആരംഭിക്കുകയാണ്. ഒരു സംഘർഷത്തോടെ അതല്ലെങ്കിൽ ഒരു വിഷമത്തോടെയാണോ അതിനെ നോക്കിക്കാണുന്നത്? അതല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ജീവിതത്തിന്റെ ഗർഭത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു ടൈമിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ മാതാവ് അനുഭവിക്കുന്നത് ഹാപ്പിനെസ് ആണോ, സാഡ്നെസ് ആണോ, അതല്ലെങ്കിൽ ദേഷ്യത്തോടെയാണോ പെരുമാറുന്നത്, എന്ത് പ്രവർത്തനത്തിലാണ് ഏർപ്പെടുന്നത് തുടങ്ങിയിട്ടുള്ളതെല്ലാം ഈ കുട്ടിയുടെ വളർച്ചയെ ബാധിക്കുന്നുണ്ട്, അതിന്റെ സ്വഭാവ രൂപീകരണത്തെ ബാധിക്കുന്നുണ്ട്. കഴിക്കുന്ന ഭക്ഷണം, ന്യൂട്രീഷൻസ്, അതും പ്രധാനപ്പെട്ട ഘടകമാണ്. അങ്ങനെ തുടങ്ങിയിട്ട് അവിടെ നിന്ന് തുടങ്ങുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരിക്കലും കുട്ടി ജനിച്ച് 1 വയസ്സ് 2 വയസ്സ് 3 വയസ്സ് 4 വയസ്സ് ആ കാലഘട്ടത്തിലൂടെ പോയി അല്ലെങ്കിൽ അഡോളസൻസ് എത്തി അപ്പൊ മാത്രമല്ല കുട്ടിയുടെ വളർച്ചയോ സ്വഭാവ രൂപീകരണമോ ആരംഭിക്കുന്നത്. നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അന്ന് മുതലേ ഈ കുട്ടി നന്നാവണമെന്ന ചിന്തയോടുകൂടി നമ്മൾ ഇരിക്കണം, നമ്മൾ പെരുമാറണം, നമ്മൾ ഇടപെടണം. ആൽക്കഹോളും ഡ്രഗ്സും ഒക്കെ അടിക്കുന്ന, അതിന് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു മാതാവിന് ജനിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് വ്യത്യസ്തമായിട്ടുള്ള മാനസിക രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഡൗൺ സിൻഡ്രോം പോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഡിസോർഡറുകൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള നമ്മുടെ ഹെൽത്ത് ഗർഭകാലം മുതൽ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കുട്ടിയുടെ അമ്മയെ
ഏറ്റവും മനോഹരമായി സന്തോഷവതിയായിട്ട് ഇരുത്താൻ വേണ്ടി ഭർത്താവ് ശ്രദ്ധിക്കണം. അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഹെൽപ്പുകളും സപ്പോർട്ടുകളും ചെയ്തു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. കാരണം അത് കുട്ടിയുടെ വളർച്ചാഘട്ടങ്ങളെ, കുട്ടിയുടെ വളർച്ചയുടെ സ്വഭാവ രൂപീകരണത്തിന്റെ പ്രധാനപ്പെട്ട സമയങ്ങളാണെന്ന് തിരിച്ചറിയാൻ ഭർത്താവിന് സാധിക്കണം. അങ്ങനെ ഭർത്താവിന് മാത്രമല്ല, വീട്ടിലെ അന്തരീക്ഷം അവരും മനസ്സിലാക്കണം. അങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ച് മനസ്സിലാക്കി നമ്മുടെ കുട്ടിയെ ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ള ഒരു ജീവിത ശൈലിയിലേക്ക്, രീതിയിലേക്ക് വളർത്തിയെടുക്കണമെന്ന ചിന്താഗതിയോടുകൂടി തന്നെ മൈൻഡ്ഫുൾനെസ് ആയിട്ട് നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ അവിടെ മുതലേ നമ്മുടെ കുട്ടി നല്ല രൂപത്തിൽ വളർന്നു വരികയാണ്. തീർച്ചയായിട്ടും നമ്മൾ കുട്ടികളെ കുട്ടികളായിട്ട് തന്നെ നമ്മൾ അംഗീകരിക്കണം. പലപ്പോഴും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് മറ്റൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്. അക്സെപ്റ്റ് ചിൽഡ്രൻസ് നാച്ചർ എന്നുള്ളത്. കുട്ടികളെ നമുക്ക് എന്തുകൊണ്ട് കുട്ടികളായിട്ട് കാണാൻ കഴിയുന്നില്ല എന്നുള്ളത് നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ ചെറുപ്പ കാലഘട്ടത്തിൽ വികൃതി കാണിക്കാത്ത എത്ര പേര് നമുക്കിടയിൽ ഉണ്ടാകും? നമുക്കിടയിൽ വികൃതി കാണിക്കാത്ത, അനുസരണയില്ലാതെ ജീവിച്ച, അതല്ലെങ്കിൽ സാധനങ്ങൾ താഴെയിട്ട, അതല്ലെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്ന, അങ്ങനെയുള്ളവരായിരുന്നില്ലേ നമ്മൾ ഓരോരുത്തരും? അതല്ലാതെ ഏറ്റവും വീട്ടിൽ ഒരിക്കലും ഒച്ചയെടുക്കാതെ, സംസാരിക്കാതെ, അനുസരണയോടുകൂടി ജീവിച്ച എല്ലാവരാണോ നമ്മൾ ഓരോരുത്തരും? ഏറ്റവും ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണോ? അല്ല. കുട്ടിത്വം എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അതിനെ നമ്മൾ അംഗീകരിക്കാൻ, അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ സന്നദ്ധമാകണം എന്നുള്ളതാണ്. ചെറുപ്പകാലത്ത് കുസൃതി കാണിക്കാത്ത, വാശി പിടിക്കാത്ത കുട്ടികൾ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതെല്ലാം എല്ലാ കുട്ടികളിലും കാണുന്ന ഒന്നാണ്. അപ്പൊ ആ കുട്ടിത്തത്വയെ, അവരുടെ ആ ഒരു ശീലത്തെ, അവരുടെ പ്രകൃതത്തെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുട്ടികളായാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും, അതൊരു കുട്ടിത്തത്തിന്റെ ഭാഗമാണ്. മുതിർന്നവർ പെരുമാറുന്നത് പോലെ കുട്ടികൾ പെരുമാറണം എന്ന് നമ്മൾ ഷാഠ്യം വിളിക്കാൻ പാടില്ല. അവിടെയാണ് നമുക്ക് പരാജയം സംഭവിക്കുന്നത്. എൻ്റെ കുട്ടി മുതിർന്നവരെങ്ങനെയാണോ ചെയ്യുന്നത്, കാരണം മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ മിണ്ടില്ല. കാരണം എന്താ? സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ഈ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാൻ പാടില്ല എന്ന് മുതിർന്നവർക്കറിയാം. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് മുതിർന്നവർക്കറിയാം. അതൊരു മേനറിന്റെ ഭാഗമല്ല, മേനേഴ്സിന്റെ ഭാഗമല്ല എന്ന് മുതിർന്നവർക്കറിയാം. എന്നാൽ ഒരു 3 വയസ്സുള്ള കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടിക്ക് എന്ത് മേനേഴ്സ് ആണുള്ളത്? ഇത്രയും ആളുകൾക്കിടയിൽ ഇരുന്ന് ഒച്ച വെക്കാൻ പാടില്ല എന്ന് ആ കുട്ടിക്ക് അറിയോ? ആ കുട്ടിക്ക് ചിന്തിക്കാനുള്ള ഒരു സാഹചര്യമായോ? അതല്ല, അവിടെ ഇരുന്ന് ഭക്ഷണം ചോദിക്കാനോ ഉറക്കെ ഭക്ഷണം കഴിക്കണമെന്ന് വാശി പിടിക്കാനോ പാടില്ല എന്ന് ആ കുട്ടിക്ക് ചിന്തിക്കാനുള്ള സമയമായിട്ടില്ലല്ലോ. അങ്ങനെ ചിന്തിക്കാനുള്ള സമയമായിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് കുട്ടിയോട് ആ രൂപത്തിൽ നമുക്ക് പെരുമാറാൻ പറ്റുള്ളൂ. അതല്ല, അവിടെയും 3 വയസ്സായിട്ടുള്ള കുട്ടി 30 വയസ്സായ ആ മുതിർന്നവരെ പോലെ പെരുമാറണം എന്ന് നമ്മൾ വാശി പിടിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ട് അവൻ അങ്ങനെ ചെയ്യുന്നില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, അവിടെ നമ്മൾ മാത്രമല്ല ചുറ്റും ഇരിക്കുന്നവർ നമ്മൾ ചിന്തിക്കണം. നമുക്കറിയാം, ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക്, അതല്ലെങ്കിൽ ഇവിടെ നിന്ന് ഗൾഫിലേക്കൊക്കെ ഫ്ലൈറ്റിൽ പോയ ആളുകളെ അറിയാം. കുട്ടികളുണ്ടെങ്കിൽ അവര് നന്നായിട്ട് കരയും. കുട്ടികൾക്ക് ഈ ഫ്ലൈറ്റ് പൊന്തുന്ന സമയത്ത് പല കുട്ടികളും, ചെറിയ കുട്ടികൾ അത്യുച്ചത്തിൽ കരയുന്നത് നമുക്ക് കാണാം. ഒരു പക്ഷേ ഇവിടെ നിന്ന് 4.5 hours, 4.5 മണിക്കൂറോ 4 മണിക്കൂറോ ഒക്കെ യാത്രയാണെങ്കിൽ ഒരു പക്ഷെ ഇവിടെ നിന്ന് ഫ്ലൈറ്റ് തുടങ്ങിയത് മുതൽ അവിടെ എത്തുന്നത് വരെ കുട്ടി കരയുന്നുണ്ടാവും. കുട്ടിക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കുട്ടി ആ ഒരു സാഹചര്യത്തിലാണുള്ളത്. കുട്ടിക്ക് അത് എത്രത്തോളം അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് നമുക്ക്. എന്നാൽ ചില കുട്ടികൾ കരയാതിരിക്കുന്നവരുണ്ടാവും. അവിടെ പാരന്റ്സിനെ സംബന്ധിച്ചിടത്തോളം, യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത് കുട്ടിയാണ് എന്ന് ചിന്തിക്കാൻ കഴിയണം എന്നുള്ളതാണ്. ചില ആളുകൾ ഒരു പക്ഷേ കുറച്ചുകൂടി റൂഡായിട്ടൊക്കെ പെരുമാറുന്നത് കാണാം. ഇത് കുട്ടിയാണ്, കുട്ടിക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതൊരു ശീലമല്ലാത്തൊരു കാര്യമാണ്. ആ രൂപത്തിലേക്ക് ആ കുട്ടിയുടെ വളർച്ച എത്തിയിട്ടില്ല എന്ന് തിരിച്ചറിയാൻ കഴിയുകയും അങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ട് പെരുമാറാൻ കഴിയുമ്പോഴാണ് അവിടെ ഒരു കൃത്യമായിട്ടുള്ള പാരന്റിങ് നടക്കുന്നത്. അതല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇവിടെ നമുക്ക് ജനറേറ്റ് ചെയ്യപ്പെടുന്നത് കുട്ടി അങ്ങനെ ചെയ്യുന്നില്ല എന്നതുകൊണ്ട് നമുക്ക് ദേഷ്യം പിടിപെടുന്നു എന്നുള്ളതാണ്. ആ ദേഷ്യത്തിൽ നിന്നുകൊണ്ടാണ് പിന്നീട് നമ്മൾ സംസാരിക്കുക, നമ്മൾ ഇടപെടുക. അപ്പോ തീർച്ചയായിട്ടും കുട്ടിത്വം എന്നുള്ളതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത്, കുട്ടിയെ കുട്ടിയായി അംഗീകരിക്കുക എന്നുള്ളത് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ നിർവഹിക്കേണ്ട ഒരു കാര്യമാണ്.
ഒരു പക്ഷേ കുട്ടിയുടേതായിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവിലൂടെ പലതും പഠിച്ചെടുക്കാൻ ശ്രമിക്കുന്നതാണ്. ഒരു കുട്ടി ആ കുട്ടിയോട് പറയാണ്, മോനെ ഇത് ചൂടുവെള്ളമാണ്, തുടരുത്. പക്ഷെ ചില കുട്ടികൾ തൊടില്ല. പക്ഷെ സാധാരണ നോർമലി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരത് തൊടാൻ പോകും. അവർക്കത് അനുഭവിക്കണം, അത് ഫീൽ ചെയ്യണം. ഒരു പ്രാവശ്യം ആ ഒരു ചൂട് അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ചൂടാണ് എന്ന് പറഞ്ഞാൽ അവർക്കറിയാം. അതിനു മുമ്പായിട്ട് ചൂട് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇതെങ്ങനെയാണ് അനുഭവിക്കുക എന്ന് അവർക്കറിയില്ല. അപ്പൊ ഒരു പക്ഷേ ആ ചൂടുവെള്ളം ഉണ്ട്, തൊടാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയില്ല, അവർ പോയി അത് തൊടുന്ന സമയത്താണ് ഓക്കെ ഇതാണ് ചൂട്, അവരത് അനുഭവിക്കുകയാണ്. പിന്നീട് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർക്കത് എന്ന് വിചാരിച്ച് നമ്മൾ ചൂടുവെള്ളം വെച്ചിട്ട് പഠിപ്പിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചൂട് ഇന്നതാണ്, നമ്മൾ അനുഭവിച്ച ഒരു സംഭവമാണ്. ആ അനുഭവിച്ച ഒരു സംഭവത്തെ നമുക്കറിയാം. പക്ഷെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത് അറിയില്ല. അതല്ലെങ്കിൽ ഒരു പ്രാവശ്യം അങ്ങനെ സംഭവിച്ചാലും വീണ്ടും അവർക്ക് അങ്ങോട്ട് പോകാൻ തോന്നും. ഒരു പക്ഷേ അവർക്കത് പിന്നീട് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും ആ ഒരു അനുഭവത്തെ കൊണ്ടുവരാൻ കഴിയില്ലായിരിക്കാം, അത്ര ചെറുപ്പമായിരിക്കാം. അപ്പൊ അവർ വീണ്ടും അതിലേക്ക് പോകുന്നു. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അത്തരം പ്രതിസന്ധികളും പ്രയാസങ്ങളും സൃഷ്ടിക്കാതിരിക്കാൻ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. മൊബൈൽ ഫോണ് കുട്ടികൾ കാണുന്ന സ്ഥലത്ത് തന്നെ വെക്കും. അതല്ലെങ്കിൽ ഉടയുന്ന ഗ്ലാസ് കുട്ടികൾ പിന്നെ കാണുന്ന സ്ഥലത്ത് തന്നെ എപ്പോഴും വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തട്ടിയിടാൻ സാധിക്കും. അപ്പൊ നമ്മളത് കുട്ടികൾക്ക് എത്തിപ്പെടാത്ത, അവർ പെട്ടെന്ന് ഓടിക്കളിക്കുന്ന സ്ഥലത്ത് എന്തൊക്കെ അപകടങ്ങളോ അപായങ്ങളോ ഉണ്ടാകുന്നു എന്നത് നമ്മൾ അവിടുന്ന് മാറ്റാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. പാരന്റിങ് എന്ന് പറയുന്നത് നമ്മൾ അത്ര എളുപ്പമുള്ള ഒരു കാര്യമൊന്നുമല്ല. നമ്മൾ വിചാരിക്കും ഇതൊക്കെ നമ്മൾ ചെയ്യാന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമാണ്. പാരന്റിങ് അത്ര സുഖകരമായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മൾ ഒരുപാട് കുട്ടികളുടെ പിന്നാലെ കൂടി അവരുമായിട്ട് നമുക്ക് എത്രത്തോളം ടൈം സ്പെൻഡ് ചെയ്യാൻ കഴിയുന്നുവോ അതിനനുസരിച്ചിട്ട് അവർ വളരും എന്നുള്ളതാണ്. മുൻകാലഘട്ടങ്ങളിലും ഇപ്പോഴുമുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രയാസം, അവരുമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള ആളുകൾ ഓരോ ദിവസവും കുറഞ്ഞു വരുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മുൻകാലങ്ങളിലെ പോലെയല്ല. ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്ക് വന്നു. അവിടെ പാരന്റ്സിനെ മാത്രമാണ് അവർ കാണുന്നത്. കുടുംബങ്ങളിലേക്ക് പോലും പലപ്പോഴും ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് പോകുന്നത്. അതല്ലെങ്കിൽ ആളുകളുമായിട്ടുള്ള ഇന്ററാക്ഷൻസ് കുറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷോപ്പുകളിലേക്ക് പോകുന്നത് കുറഞ്ഞു, ആളുകളുമായിട്ട് സംസാരിക്കുന്നത് കുറഞ്ഞു. ഓൺലൈൻ വിദ്യാഭ്യാസത്തിലേക്കൊക്കെ കടന്നു വന്നപ്പോൾ അവനവന്റെ റൂമുകളിലിരുന്ന്, അവനവന്റെ സ്വന്തം മേശയിലിരുന്ന്, അവനവൻ തന്നെ ഭക്ഷണം കഴിച്ച്, അവനവന്റെ റൂമിൽ തന്നെ കിടന്നുറങ്ങി വീണ്ടും അടുത്ത ഒരു ദിവസത്തേക്ക് മാറുന്ന ഒരു ലോകത്ത് ജീവിക്കുമ്പോൾ കുട്ടികൾ മനുഷ്യരെ കാണുന്നില്ല, മനുഷ്യരുമായിട്ട് ഇടപെടേണ്ടത് എങ്ങനെയാണെന്ന് അറിയുന്നില്ല. ഓരോ മനുഷ്യരോടും വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലാണ് സംസാരിക്കേണ്ടതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അവർക്ക് സോഷ്യൽ അറ്റ്മോസ്ഫിയർ അറിയുന്നില്ല. അതുകൊണ്ടാണ് ഏറ്റവും അധികം കുട്ടികൾ അവർക്ക് ഒരു വീട്ടിൽ ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ അവരോട് എങ്ങനെ പെരുമാറണം എന്ന് അറിയുന്നില്ല. ഒരു പക്ഷെ അവർ റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. മാതാപിതാക്കൾ വിളിക്കുന്നുണ്ട്, മോനെ മാമ വന്നിട്ടുണ്ട്, മുത്താപ്പ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ റിലേറ്റീവ്സ് വന്നിട്ടുണ്ട്, കല്യാണം വിളിക്കാൻ ആളുകൾ വന്നിട്ടുണ്ട്. പക്ഷെ ദേ ആർ നോട്ട് റെഡി ടു കം ഔട്ട്സൈഡ്. അവർക്ക് ഫേസ് ചെയ്യാൻ പേടിയാണ്. അപ്പൊ സോഷ്യൽ സ്കിൽസ് ഇല്ലാതെ പോവാണ്. അതുകൊണ്ടാണ് അമേരിക്കയിലെ ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു ചിന്തകൻ നാച്ചുറൽ ഡെഫിസിറ്റ് ഡിസോർഡർ എന്ന ഒരു പദത്തെ പ്രയോഗിച്ചത്. പ്രശസ്ത അമേരിക്കൻ ജേർണലിസ്റ്റ് റിച്ചാർഡ് ലോ 2005 പറഞ്ഞത് നാച്ചുറൽ ഡെഫിസിറ്റ് ഡിസോർഡർ, അതായത് പ്രകൃതി എന്ന് പറയുന്നത്, സമൂഹം എന്ന് പറയുന്നത് അത് കുട്ടികൾക്ക് ഇങ്ങനെ പരിമിതപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ചുറ്റുപാടുകളും ലോകവും സാഹചര്യങ്ങളും മനുഷ്യരും ഒക്കെ അവരുടെ ഇടപെടൽ ഇങ്ങനെ ഓരോ കുട്ടികളിലും എത്രത്തോളം കുറഞ്ഞു വരുന്നുവോ അത്രത്തോളം ഈ സ്കില്ല് കുറഞ്ഞു വരും. അപ്പൊ കുട്ടികൾക്ക് ആളുകളുമായിട്ട് സംസാരിക്കാനുള്ള ഭയം, അതിനെ നമ്മൾ തീർച്ചയായിട്ടും ചെറുപ്പത്തിലേ തന്നെ അതിന് അറ്റൻഷൻ കൊടുക്കേണ്ടതുണ്ട്, അതിനെ മാറ്റിയെടുക്കണം. കാരണം ഒരു മനുഷ്യനോട് സംസാരിക്കാൻ ഒരു പ്രയാസമാണെങ്കിൽ ആ കുട്ടിയുടെ ആ ഒരു ജീവിതത്തിന്റെ അടുത്ത ഒരു ഘട്ടം എന്ന് പറയുന്നത് വളരെ പ്രയാസമായിരിക്കും. അത് ആ ഒരു കുട്ടിക്ക് ഒരു ജോലി കിട്ടുന്ന ഒരു സാഹചര്യത്തില് അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലെ ആളുകളെ ഫേസ് ചെയ്യാൻ പ്രയാസപ്പെടും. ഒരു ലീഡർഷിപ്പിലേക്ക്, ഒരു പ്രൊമോഷൻ ലഭിക്കുന്നതിലേക്ക് തടസ്സമാകും. അവരുടെ കുടുംബജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകും. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് വളരണമെങ്കിലും
ജീവിതത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിലേക്ക് ഉയരണമെങ്കിലും മികവും തികവും ഒക്കെ തെളിയിക്കണമെങ്കിൽ സോഷ്യലി നമുക്ക് അറ്റാച്ച്ഡ് ആവാൻ കഴിയണം. മനുഷ്യരോട് സംസാരിക്കാൻ എങ്ങനെ കഴിയണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. അപ്പൊ സോഷ്യൽ സ്കിൽസ് എന്നുള്ളത് ഇന്ന് ഇപ്പൊ നമുക്കറിയാം വെക്കേഷൻ ആണ്. വെക്കേഷൻ സമയത്ത് കുട്ടികൾ കൂടുതൽ സമയം നമ്മോടൊപ്പം ആയിരിക്കും. നമുക്കറിയാം നേരത്തെ കൂടുതൽ സമയം സ്കൂളിലായിരുന്നു. ഇപ്പൊ വെക്കേഷൻ സമയത്ത് ഏറ്റവും കൂടുതൽ സമയം നമ്മളോടൊപ്പം കിട്ടാൻ പോവാണ്. അപ്പൊ ആ സമയത്ത് ഈ സോഷ്യൽ സ്കിൽസ് ഒക്കെ കൃത്യമായിട്ട് അവർക്ക് സമൂഹത്തിലേക്കൊക്കെ എങ്ങനെ ഇടപെടണം. നമ്മൾ പലപ്പോഴും നമ്മൾ പിന്നെ ഷോപ്പിലേക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ മക്കളെ കൊണ്ടുപോകില്ല. ഉപ്പമാരൊക്കെ ആണെങ്കിൽ അവരെ പിന്നെ വണ്ടിയിലോ മറ്റൊക്കെ എവിടെയെങ്കിലും ഒക്കെ കൊണ്ടുപോകുന്ന സമയത്ത് അവർ പഠിക്കുകയാണ് എങ്ങനെയാണ് ഒരു ഷോപ്പിൽ പോയിട്ട് ഒരു സാധനം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ആ ഷോപ്പിലെ അവിടെ നിൽക്കുന്ന ഒരു മനുഷ്യനെ ഈ കുട്ടി കാണുകയാണ്. ഓ, ഇദ്ദേഹമാണ് ഒരു കടക്കാരൻ, ഇദ്ദേഹം എന്താണ് ചെയ്യുന്നത്? കുട്ടി പഠിക്കുകയാണ്. എന്താണ് കൊടുക്കുന്നത്? ഓക്കെ, ക്യാഷ് കൊടുക്കുന്നു. എത്ര ക്യാഷാ കൊടുത്തത്? ഓക്കെ, ഇന്ന സാധനമാണ്. അങ്ങനെ തുടങ്ങിയിട്ട് ഈ കുട്ടികളുടെ ഒരു ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ ഫാന്റാസ്റ്റിക്. നമുക്ക് പോലും ആ ഒരു ഒബ്സർവേഷൻ ഉണ്ടാവില്ല. നമ്മുടെ കണ്ണിന്റെ ഇമകൾ എങ്ങോട്ടാണ് പോകുന്നത്? ഭാര്യ ഭർത്താവിന്റെ ഒരു ഭർത്താവ് ഭാര്യയെ കണ്ണുരുട്ടുന്നുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ ആ കുട്ടി ഒബ്സർവ് ചെയ്യും, മനസ്സിന്റെ ഉള്ളിൽ വെക്കും. ഒരുപക്ഷെ കുട്ടി ഇവിടെ നിന്ന് കളിക്കായിരിക്കും, അപ്പുറത്തുനിന്ന് നമ്മൾ സംസാരിക്കുകയായിരിക്കും. ദേ ആർ ലിസണിങ്, മീൻവൈൽ ദേ ആർ ലിസണിങ്. ഓക്കെ, അവർ കളിക്കുന്നതിന്റെ ഇടയിൽ നമ്മളെ ലിസൺ ചെയ്യുന്നുണ്ടാവും. നമുക്ക് പോലും ആ ഒരു കഴിവുണ്ടാവില്ല. സോ കുട്ടികൾ എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളുടെ ഒരു നിലവറകളാണ്. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതിനെ കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ നമുക്ക് കഴിയണം. അവരെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. അപ്പോ അക്സെപ്റ്റ് ചിൽഡ്രൻസ് നേച്ചർ എന്നുള്ളത് ആ കുട്ടികളുടെ കുട്ടിത്വത്തെ അംഗീകരിക്കുക, അവരുടെ കഴിവുകളെ അംഗീകരിക്കുക എന്നുള്ളത്. അതേപോലെ തന്നെ അവരുടെ വ്യത്യസ്തമായിട്ടുള്ള ഒബ്സർവേഷൻ സ്കില്ലുകളെ, ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി നമ്മൾ കുട്ടികളെ എന്ത് ചെയ്യണം? പ്രേരിപ്പിക്കണം. ചോദിക്കൂ. ഒരു ചോദ്യം കഴിഞ്ഞ അടുത്ത ഒരു ചോദ്യം വരുമ്പോഴേക്കും ഓക്കെ, അതിനെ ആ ഒരു ചോദ്യത്തെ നിരുത്സാഹപ്പെടുത്തരുത്. ഒന്നോ രണ്ടോ ചോദ്യങ്ങളല്ല, ചോദ്യങ്ങളുടെ ശരങ്ങൾ ഉണ്ടാകട്ടെ. ക്യൂരിയോസിറ്റി ഉണ്ടാകും. ഇത് എന്താണ് സംഭവം? ക്യൂരിയോസിറ്റി ഇല്ലാത്ത മനുഷ്യരുണ്ടോ? നമുക്കും ഇല്ല ക്യൂരിയോസിറ്റി, ഇത് എന്താണെന്നറിയാൻ. അവിടെ ഇങ്ങനെ ഒരു സംസാരം കേൾക്കുന്ന സമയത്ത് നമ്മൾ പോയി എന്താ അവിടെ പ്രശ്നം, എന്താ അവിടെ നടന്നേ, ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, നമുക്കറിയാം. ഇതേപോലെ തന്നെ കുട്ടികളിൽ ക്യൂരിയോസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ്. അവർ ചോദിക്കുന്നില്ലെങ്കിൽ അവരെ ചോദിക്കാൻ വേണ്ടി നമ്മൾ സന്നദ്ധമാക്കണം. അങ്ങനെ അറിഞ്ഞിട്ടാണ് അവർ പഠിക്കുക. അങ്ങനത്തെ ഒരു ക്യൂരിയോസിറ്റി, ഇൻഫോർമേഷൻ ഗ്യാതറിങ് എന്നുള്ളതിൽ, അതിപ്പോ ഈവൻ കുട്ടികളായി കഴിഞ്ഞാൽ നമ്മളായി കഴിഞ്ഞാലും ഒരു ഇൻഫോർമേഷൻ ഗ്യാതറിങ്, അതല്ലെങ്കിൽ അറിവന്വേഷണം എന്നുള്ളത് ഒരു കലയായിരിക്കണം, നമുക്ക് ഒരു സ്കില്ലായിരിക്കണം. എവിടെ അറിവുണ്ടെങ്കിലും അവിടെ പോയിട്ട് നേടാൻ, നമുക്ക് അനുയോജ്യമായിട്ടുള്ള അറിവുകൾ എവിടെ നിന്നും കരസ്ഥമാക്കാനുള്ള ഒരു എബിലിറ്റി നമുക്ക് ഉണ്ടാകണം, ഒരു സ്കിൽ ഉണ്ടാകണം. അത് കുട്ടികളിൽ നമ്മൾ പിന്നെ കുട്ടികളിൽ വളർത്തിയെടുക്കുന്നത് എങ്ങനെയാണ്? ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രേരിപ്പിക്കണം. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ കഴിയുമ്പോൾ അവരെ നിരുത്സാഹപ്പെടുത്തരുത്. അല്ലെങ്കിൽ ചോദ്യത്തിന് മറുപടി കൊടുക്കാതിരിക്കുമ്പോൾ അവർ ചോദ്യങ്ങൾ ചോദിക്കാത്ത മക്കളായിട്ട് വളരും. എന്തുകൊണ്ടാണ് പിന്നെ ഉപ്പ, എന്തുകൊണ്ടാണ് ഉമ്മ ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറയുന്ന അവരുടേതായിട്ടുള്ള ഭാഷയിൽ മനസ്സിലാകുന്ന രൂപത്തിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവരിൽ കൂടുതൽ ക്യൂരിയോസിറ്റി ജനിക്കും. അവർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അവരോട് നമ്മളിങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അവരങ്ങനെ കേട്ട് പഠിക്കട്ടെ. ചിലപ്പോൾ ഒച്ചയെടുക്കും വീട്ടിൽ. കാറുകൾ ഓടിച്ചിട്ട് ഇങ്ങനെ പി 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 എന്ന് പറഞ്ഞു പോകും. നമ്മളെന്താ പറയാ? മിണ്ടാതിരിക്കൂ എന്ന് പറയും. എന്തിനാണ് ഇത്രയധികം ഒച്ചയെടുക്കുന്നതെന്ന് പറയും. ഗ്രാൻഡ് പാരന്റിങ്ങിലൊക്കെ ആണെങ്കിൽ വല്ലാതെ ശകാരിക്കും അല്ലേ? അവിടെ അവരുടെ വൊക്കാബുലറി, അവരുടെ ലെറ്റേഴ്സ്, അങ്ങനെയാണ് അവർ പ്രാക്ടീസ് ആവുന്നത്. ആ കാറുകൾ ഓടിക്കുമ്പോഴാണ് അവർക്ക് മോട്ടോർ സ്കിൽസ് വരുന്നത്. പല കുട്ടികൾക്കും ഇന്ന് എഴുതാൻ കഴിയുന്നില്ല, എഴുതാനുള്ള പ്രയാസം. കാരണം എന്താണ്? അവരുടെ കൈകൾ കൃത്യമായിട്ട് ചലിക്കുന്നില്ല. അവരൊരു പക്ഷേ മൊബൈലിലോ അതല്ലെങ്കിൽ അങ്ങനെ സ്വകാര്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇരുന്ന് കളിക്കുന്നത് കൊണ്ട്, മറ്റു ആക്ടിവിറ്റീസിലൊന്നും അവർ കൃത്യമായിട്ട് അവർ ഇൻവോൾവ് ചെയ്യാത്തത് കൊണ്ട് അവരുടെ ശരീരത്തിന്റെ മോട്ടോർ സ്കിൽസ്, ശരീരത്തിന്റെ പേശികൾ കൃത്യമായിട്ട് ചലിക്കുന്നില്ല. അതൊക്കെ ചലിക്കുന്നത് എങ്ങനെയാ? അവർ കാറ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മേശയിലൂടെ പോയി, പിന്നെ എവിടെയൊക്കെ പോകും? ജനലിലൂടെ പോയി, അവരിങ്ങനെ വാളിലൂടെ പോയി ഇങ്ങനെ പോകും. ചിലപ്പോൾ നമ്മുടെ മേത്തുകൂടെ ഒക്കെ ഇങ്ങനെ കൊണ്ടുപോകും കാറ്. അങ്ങനെയാണ് അവിടെ മോട്ടോർ സ്കിൽസ് ഉണ്ടാവുന്നത്.
അവിടെ കൈകളുടെ പേശികൾ ചലിക്കുന്നത്, അവർക്ക് എഴുതാൻ അവരെ പ്രാപ്തമാക്കുന്നത്, പെൻസിൽ പിടിക്കാൻ, പേന പിടിക്കാൻ അവരെ പ്രാപ്തമാക്കുന്നത് അങ്ങനെ ഒരു സാഹചര്യമാണ്. നമുക്കത് മനസ്സിലാവുന്നില്ല. നമ്മൾ പറയുന്നു അവിടെ കുത്തിയിരിക്കും, എന്തിനാണ് ഇങ്ങനെ ഒച്ചയെടുക്കുന്നത്, എന്തിനാണ് കളിക്കുന്നത്? അവിടെ വോയിസുകൾ പോലും ഇന്ന് കുട്ടികൾക്ക് സംസാരിക്കാനുള്ള സ്പീച്ച് തെറാപ്പിസ്റ്റിന്റെ അടുത്ത് നമ്മൾ കൊണ്ടുപോവാണ് കുട്ടികളെ. കുട്ടി വയസ്സായി, 4 വയസ്സായി, 5 വയസ്സായി, കുട്ടികൾക്ക് കൃത്യമായിട്ട് സെന്റൻസുകൾ, വാക്കുകളെ കൂട്ടിയോജിപ്പിച്ച് സംസാരിക്കാൻ പറ്റുന്നില്ല. വായി സ്പീച്ച് തെറാപ്പിസ്റ്റ് പറയുന്നത് നിങ്ങൾ വീട്ടിൽ കുട്ടികളോട് സംസാരിക്കൂ എന്നാണ്. അതിനേക്കാൾ വലിയ മരുന്നൊന്നുമില്ല. നിങ്ങൾ സ്പീച്ച് തെറാപ്പിസ്റ്റിനെ എടുത്തു കൊണ്ടുപോയി കഴിഞ്ഞാലും അവിടെയും പ്രധാനമായിട്ടും ചെയ്യുന്നത് അവിടെ മറ്റു കുട്ടികളോട് സംസാരിപ്പിക്കുക, അവനോട് കൂടുതൽ ഇരുന്ന് സംസാരിക്കുക, അവനെ ട്രെയിൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെ വീട്ടിൽ സംസാരങ്ങൾ കുറയാണ്, കുട്ടികളോട് നമ്മൾ സംസാരിക്കുന്നില്ല. അതല്ലെങ്കിൽ അവര് ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് തമ്മിൽ കൂടുതൽ സംസാരിക്കുന്നില്ല. അവർ നന്നായിട്ട് സംസാരിക്കട്ടെ, അവർ കളിക്കട്ടെ. ആ കുട്ടിത്തത്തെ അംഗീകരിക്കാൻ നമുക്ക് കഴിയണം. ആക്സെപ്റ്റ് ചിൽഡ്രൻസ് നേച്ചർ. ആ കുട്ടികളെ കളിക്കാൻ അനുവദിക്കണം, അവരെ ഒച്ചയിടാൻ അനുവദിക്കണം. ഒച്ചയിടാൻ അനുവദിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒച്ചയിടാന്നല്ല. ആ ഒരു അവരുടെ നാച്ചുറിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയണം എന്നുള്ളതാണ്. അപ്പൊ അവര് അവരുടേതായിട്ടുള്ള പെർസ്പെക്റ്റീവിലൂടെ ഈ ലോകത്തെ കാണാൻ, ചിലപ്പോ ഈ കസാരയൊക്കെ നമുക്കറിയാം, കസാരയൊക്കെ വലിച്ചിട്ടിട്ട് അടിയിൽ കൂടെ എങ്ങനെ നോക്കും, അടിയിൽ കൂടെ നമ്മളെങ്ങനെ നോക്കും, അതല്ലെങ്കിൽ അടിയിൽ കൂടെ പുറത്തേക്ക് നോക്കും. യെസ്, എന്താണ് അവര് നോക്കാണ്, ലോകത്തെ നോക്കാണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഒരു ഡിഫറെന്റ് പെർസ്പെക്റ്റീവിലൂടെ നോക്കിക്കഴിഞ്ഞാൽ, അടിയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? അങ്ങനെ തുടങ്ങി വ്യത്യസ്തമായിട്ടുള്ള കുട്ടികളിലെ ഓരോ കാര്യങ്ങളെയും, ഇടപെടലുകളെയും നമ്മൾ കൃത്യമായിട്ട് അവരെ അതിനെ അനുവദിക്കുകയും അതേ രൂപത്തിൽ അവരെ വളരാൻ നമ്മൾ പ്രാപ്തമാക്കുകയും ചെയ്യേണ്ടതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ അവരുടെ മുമ്പിൽ കൃത്യമായിട്ട് അവർക്ക് അനുകരിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് കുട്ടിയിൽ എന്ത് സ്വഭാവമാണോ വരാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു സ്വഭാവത്തെ നമ്മളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇമിറ്റേഷൻ, അനുകരണം എന്നുള്ളതിനേക്കാൾ വലിയ ഒരു കല. ഫാന്റാസ്റ്റിക്. ഇമിറ്റേഷൻ. നിങ്ങൾ തന്നെ പലപ്പോഴും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടാവും, ഈ കുട്ടി എങ്ങനെയാ ഈ വായിൽ വലിയ വർത്താനം പറയുന്നേ, എങ്ങനെയാ കുട്ടിക്ക് ഈ ഒരു വാക്ക് കിട്ടിയത്? ഒരു പക്ഷെ നമ്മുടെ സംസാരത്തിനിടയിൽ വരുന്നൊരു വാക്കായിരിക്കാം, നമ്മൾ സംസാരിച്ചപ്പോൾ ആരോടോ പറഞ്ഞ ഒരു പദമായിരിക്കാം, ഒരു പ്രയോഗമായിരിക്കാം. അതവൻ കാച്ചപ്പ് ചെയ്തു, അവനവൻ സംസാരിക്കാൻ തുടങ്ങി. അവന്റെ സംസാരത്തിന്റെ ഇടയിലേക്ക് ആ വാക്കുകളും പ്രയോഗങ്ങളും കടന്നു വരുന്നു. അത് നല്ല പദങ്ങളാകാം, ചീത്ത പദങ്ങളാകാം. ചില സ്വഭാവങ്ങള്, നമ്മൾ ചെയ്യുന്ന ചില കർമ്മങ്ങൾ, ചില പ്രവർത്തനങ്ങൾ അതേപോലെ ഇമിറ്റേറ്റ് ചെയ്യുന്നു. ഒരു പക്ഷെ നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ കുട്ടികൾ അതേപോലെ നിസ്കരിക്കുന്നവരുണ്ടാകാം. അതേപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? അവർ ഇമിറ്റേറ്റ് ചെയ്യാണ്, അനുകരിക്കുകയാണ്. നമ്മുടെ ഭാഷ, വേഷം, പ്രവർത്തനങ്ങൾ, സമീപനങ്ങൾ, ആശയ സംവേദനങ്ങൾ തുടങ്ങി ഓരോന്നും അവരിങ്ങനെ നമ്മളെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ബി എ റോൾ മോഡൽ. കുട്ടികൾക്ക് നല്ലൊരു റോൾ മോഡൽ ആവുക. നമ്മളെ കുട്ടികളെ നന്നാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നന്നാവുക. പാരന്റിങ് എന്ന് പറയുന്നതിന്റെ ആദ്യം നമ്മൾ പ്രതിജ്ഞ എടുക്കേണ്ടത്, നമ്മൾ കുട്ടികൾ എങ്ങനെയാണോ നന്നാവണം എന്ന് ഉദ്ദേശിക്കുന്നത് അതേപോലെ നമ്മളാവുക എന്നുള്ളതാണ്. നല്ല ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരു പിതാവിന്റെ മകൻ തീർച്ചയായിട്ടും നല്ല ഉച്ചത്തിൽ തന്നെ സംസാരിക്കും. ആ കുട്ടിയും പിതാവിനെ കണ്ടാണ് വളരുന്നത്. ദേഷ്യം പിടിക്കുന്ന ഒരു മാതാവിനെ കണ്ട് വളരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിയും ദേഷ്യം പിടിക്കും. അവിടെ അനുകരിക്കുകയാണ്. ഈ അനുകരണം മാതാപിതാക്കളിൽ നിന്ന് ഫോൺ അഡിക്ഷനിലേക്ക് പോകുന്ന സമയത്ത് അവിടെ കാണുന്നത് അനുകരിക്കും തീർച്ചയായിട്ടും, അല്ലെ? അവിടെ കാർട്ടൂണുകളിൽ കാണുന്ന കഥാപാത്രത്തെ അനുകരിക്കും, സിനിമകളിൽ കാണുന്ന സ്റ്റണ്ടുകൾ അനുകരിക്കും. അതേപോലെ തന്നെ മറ്റു വീഡിയോകളിൽ കാണുന്ന ആളുകളുടെ സ്വഭാവത്തെയും പ്രവർത്തനത്തെയും പദത്തെയും ഒക്കെ അനുകരിക്കലാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു പണി എന്ന് പറയുന്നത്. അപ്പൊ ഇത് എവിടെ നിന്ന് വന്നു? വാട്ട് ഈസ് ദ സോഴ്സ് ഓഫ് ബാഡ് ഹാബിറ്റ്? വാട്ട് ഈസ് ദ സോഴ്സ് ഓഫ് ഗുഡ് ഹാബിറ്റ്? എന്റെ മകനൊരു ഗുഡ് ഹാബിറ്റ് ഉണ്ട്, ഇത് എവിടെ നിന്ന് കിട്ടി? അവനൊരു ബാഡ് ഹാബിറ്റ് ഉണ്ട്, അത് എവിടെ നിന്ന് കിട്ടി? തീർച്ചയായിട്ടും അതൊരു സോഴ്സ് ഉണ്ടാകും. ഫോൺ കണ്ടതാണോ? സ്കൂളിൽ നിന്നാണോ? മാതാപിതാക്കളിൽ നിന്നാണോ? സാഹചര്യങ്ങളിൽ നിന്നാണോ? തീർച്ചയായിട്ടും അത് ഇമിറ്റേറ്റ് ചെയ്യുകയാണ്, അനുകരിക്കുകയാണ്. അപ്പോ ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവര് പൂർണ്ണമായിട്ടും നമ്മുടെ അടുത്ത് തന്നെയാണ്.
നമ്മളിലൂടെ നമ്മളെ കണ്ടുകൊണ്ടാണ്, നമ്മൾ എങ്ങനെ ഇടപെടുന്നു, സംസാരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ കുട്ടികൾ വളരുന്നത്. അപ്പൊ നമ്മൾ നന്നാവുക, നമ്മൾ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാവുക എന്നതാണ് കുട്ടികളുടെ സ്വഭാവം, കുട്ടികളുടെ വളർച്ചാഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ നല്ല ശീലങ്ങൾ നമ്മളിൽ കൊണ്ടുവരിക. ഒരുപാട് ശീലങ്ങളുണ്ട്. അപ്പൊ നല്ല ശീലങ്ങൾ, നല്ല സ്വഭാവങ്ങൾ കൊണ്ടുവരിക. ഈ സ്വഭാവങ്ങളെ വ്യത്യസ്തമായിട്ടുള്ള ഘട്ടങ്ങളിൽ ഏതൊക്കെ സമയങ്ങളിലാണ്, ഒരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഏതൊക്കെ സ്വഭാവം അവരിൽ കൊണ്ടുവരാൻ കഴിയണം, കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ ഏതൊക്കെ സ്വഭാവങ്ങൾ, അതൊക്കെ നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഓരോ കുട്ടിയും വ്യത്യസ്തമാണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത്, അത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ സെഷൻ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓരോ കുട്ടിയും യുണീക്കാണ്. ഓരോ കുട്ടി എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യനും ലോകത്ത് യുണീക്കാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഫിംഗർ പ്രിന്റുകൾ വ്യത്യാസം വന്നത്. ഈ ലോകത്ത് ഇതുവരെ ജനിച്ചവരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരും ഇനി ജനിക്കാനിരിക്കുന്നവരുമായിട്ടുള്ള ഓരോരുത്തരുടെയും ഫിംഗർ പ്രിന്റുകൾ വ്യത്യാസമാണ്. ഓരോരുത്തരുടെയും സ്കില്ലുകളും കഴിവുകളും ടാലന്റും ഒക്കെ വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആരെയും കമ്പയർ ചെയ്യാൻ കഴിയില്ല. നമ്മൾ ഓരോ മനുഷ്യരെയും മറ്റൊരാളുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. ഓരോ കുട്ടിയെയും മറ്റൊരു കുട്ടിയുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ചില ടേസ്റ്റുകളും കഴിവുകളും എല്ലാം ഉണ്ട്. അതിനെ അംഗീകരിച്ചുകൊണ്ട്, കണ്ടെത്തിക്കൊണ്ട്, അവരുടെ കൂടെ നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ അവരിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. നമ്മൾ തന്നെ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഒരു ആഗ്രഹത്തെ, എൻ്റെ ഒരു സ്വപ്നത്തെ എൻ്റെ മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞില്ല എന്ന് പറയാറുണ്ട്. അങ്ങനെ സങ്കടപ്പെടുന്നവരുണ്ട്. ഞാൻ ചോദിക്കുന്നു, നമ്മുടെ മക്കളുടെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും നമുക്ക് കണ്ടെത്താൻ കഴിയണം. അവർക്ക് എന്തിലാണ് ടേസ്റ്റ്, ഏത് ഭാഗത്തേക്കാണ് പഠിക്കാനുള്ള ആഗ്രഹം, ആ പഠനത്തിന്റെ ആഗ്രഹത്തെ കണ്ടെത്തി അവരെ അതിലേക്ക് പഠിപ്പിക്കാൻ ശ്രമിക്കണം. നമ്മുടെ ആഗ്രഹത്തിലേക്ക് കുട്ടിയെ പഠിപ്പിച്ച് അവരെ ഇങ്ങോട്ട് യൂട്ടേൺ അടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പലപ്പോഴും ചിലപ്പോൾ ഈ കുട്ടിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരും. അവിടെ വീണ്ടും നമുക്ക് തന്നെ പ്രയാസം ഉണ്ടാവുകയാണ്. നമ്മൾ ദേഷ്യം പിടിക്കുകയാണ് കുട്ടിയോട്, എന്തുകൊണ്ട് പഠിക്കുന്നില്ല എന്നത്. അപ്പൊ പഠനത്തിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രീതികളുണ്ട്. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലൂടെ എന്തൊക്കെയാണ് കുട്ടിക്ക് ആഗ്രഹമുള്ളത് എന്നൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അങ്ങനെ കണ്ടെത്തിക്കൊണ്ട് അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് കുട്ടിയെ നല്ല രീതിയിലേക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, സ്നേഹിച്ചുകൊണ്ട്, സ്നേഹം എന്ന് പറയുന്നത് പിടിച്ചു വെക്കാനുള്ളതല്ല, പ്രകടിപ്പിക്കാനുള്ളതാണ്. ആ കുട്ടിക്ക് സ്നേഹം വീട്ടിൽ നിന്ന് കിട്ടണം, മാതാപിതാക്കളിൽ നിന്ന് കിട്ടണം. ആ സ്നേഹത്തിന്റെ ആനന്ദത്തെ അനുഭവിക്കാൻ കഴിയണം. അവിടെ ഒരു വിശ്വാസം, മാതാപിതാക്കളെ കുട്ടിക്ക് വിശ്വസിക്കാൻ, ട്രസ്റ്റ് ചെയ്യാൻ അവിടെ കഴിയുന്നില്ല എങ്കിൽ ആ കുട്ടിക്ക് ലോകത്ത് മറ്റൊരാളെയും വിശ്വസിക്കാൻ കഴിയില്ല. ആ കുട്ടിക്ക് മാതാപിതാക്കളിൽ ഒരു വിശ്വാസമില്ല, ഒരു ട്രസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടി മറ്റൊരു മനുഷ്യനെയും വിശ്വസിക്കില്ല. ആ കുട്ടിക്ക് വീട്ടിൽ നിന്ന് നല്ല പരിഗണനയും സ്നേഹവും ഒക്കെ ലഭിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് നല്ല ഒരു കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികളോടുള്ള ഇടപെടുന്ന രീതികളിലൊക്കെ നാം കൃത്യമായിട്ടുള്ള രൂപത്തിൽ മുന്നോട്ട് പോവുകയും അവരുടെ അഭിരുചികളെ മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ ടാലന്റുകൾ മനസ്സിലാക്കിക്കൊണ്ട്, തീർച്ചയായിട്ടും അവരെ ഗൈഡ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിന്റെ വലിയ മുന്നേറ്റങ്ങൾക്ക് കാരണമാകും എന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അപ്പോൾ കുട്ടിത്തത്തെ അംഗീകരിക്കുക, ആക്സെപ്റ്റ് ചിൽഡ്രൻസ് നാച്ചർ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകത്തിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിന്റെ കോർ പോയിന്റുകളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നമ്മുടെ സ്വഭാവത്തെ നമ്മൾ ആദ്യം എങ്ങനെയാണോ ഷേപ്പ് ചെയ്യേണ്ടത് ആ ഷേപ്പ് ചെയ്തുകൊണ്ട് അവരിലേക്ക് അവതരിപ്പിക്കുക. തീർച്ചയായിട്ടും അത് കുട്ടികൾ അനുകരിക്കും. അതേപോലെ തന്നെ കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള സ്നേഹവും പരിഗണനയും ഒക്കെ വീട്ടിൽ നിന്ന് കൊടുക്കുക. അവരുടെ ആ കുട്ടിത്തത്തിന്റെ ഒരു പ്രകൃതത്തിൽ നിന്നുകൊണ്ട് നിർവഹിക്കുന്ന എല്ലാ കാര്യങ്ങളെയും അവർക്ക് അനുവദിച്ചു കൊടുക്കുക. അത് അവരുടെ വളർച്ചാഘട്ടത്തിലേക്ക് നിദാനമാകുന്ന കാരണങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ നല്ലൊരു പാരന്റിങ് നടക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന സമയത്ത് നമ്മുടെ മക്കളെ നമുക്ക് നന്നായിട്ട് വളർത്താൻ കഴിയും. നമ്മുടെ പാരന്റിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹോപ്പോമിന് കീഴിലായിട്ട് പാരന്റിങ്, അതേപോലെ തന്നെ സ്കിൽ ഡെവലപ്മെന്റ്, അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ട്രെയിനിങ്ങുകളൊക്കെ നമ്മൾ നൽകി വരുന്നുണ്ട്. ഈ പാരന്റിങ്ങിന്റെ തന്നെ നമുക്കറിയാം, ഈ വെക്കേഷൻ പാരന്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വെക്കേഷൻ സമയത്ത് കുട്ടികളെ നമ്മൾ എങ്ങനെ വളർത്തിയെടുക്കണം എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു വെക്കേഷൻ പാരന്റിങ് എന്നുള്ള ഒരു ടൈറ്റിലിൽ തന്നെ ഒരു 5 ദിവസത്തെ ഒരു ട്രെയിനിങ് സെഷൻ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ അതിന്റെ പോസ്റ്റർ ഇവിടെ ഞാൻ ഷെയർ ചെയ്യുന്ന നിങ്ങൾ കാണുന്നുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. 3-ാം തീയതി മുതൽ, ഏപ്രിൽ 3 മുതൽ
7 വരെ 5 ദിവസത്തെ 5 വിഷയങ്ങൾ, നല്ല ശീലങ്ങൾ എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കാം, അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ ഉള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അഡിക്ഷൻ, പാരന്റിങ്, സോഷ്യൽ സ്കിൽസ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ സമൂഹത്തിലേക്ക് എങ്ങനെ ഇടപെടണം, അവരെങ്ങനെ അതിലേക്ക് പ്രാപ്തമാക്കണം, ഏതൊക്കെ രീതിയിലാണ്, ഏതൊക്കെ കളികൾ നമുക്ക് അവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കാം, ഏതൊക്കെ രൂപത്തിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ പ്രതിപാദിക്കും. അപ്പോ ഇതൊരു പെയ്ഡ് പ്രോഗ്രാം ആണ്. 250 rupees ആണ് അതിന്റെ ഒരു ഇത് വരുന്നത്, ആ കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ 3-ാം തീയതി മുതലാണ് അത് ആരംഭിക്കുന്നത്. താല്പര്യമുള്ളവർ അതിൽ അറിയിക്കുക. അതേപോലെ തന്നെ നമ്മുടെ പബ്ലിക് സ്പീക്കിംഗ് എന്നുള്ള ഒരു ടൈറ്റിലിൽ നമ്മളൊരു മറ്റൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്ന രൂപത്തിൽ അവരുടെ ആ ഒരു പബ്ലിക് സ്പീക്കിങ്ങിലുള്ള ഒരു കഴിവ്, അവരുടെ ആ ഒരു കലയെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമുക്കറിയാം, നമുക്കൊക്കെ പലപ്പോഴും പല അവസരങ്ങളും നഷ്ടപ്പെട്ടത് നമുക്ക് സംസാരിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണ്. അതല്ലെങ്കിൽ സംസാരിക്കാനുള്ള കഴിവുണ്ട്, നമുക്ക് എല്ലാവർക്കും സംസാരിക്കാൻ നല്ല കഴിവുണ്ട്, പക്ഷെ ഒരു സ്റ്റേജിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു. അപ്പോൾ ഒരു ലീഡർഷിപ്പിലേക്ക് വരുന്ന സമയത്ത്, ഒരു ലീഡർ ആയി കഴിഞ്ഞാൽ, ഒരു കമ്പനിയിൽ പോയി കഴിഞ്ഞാൽ അവനൊരു സൂപ്പർവൈസർ ആക്കണം, അല്ലെങ്കിൽ ഒരു മാനേജർ ആക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ സഹപ്രവർത്തകരോട് സംസാരിക്കാനും കോർഡിനേറ്റ് ചെയ്യാനും അവിടെ സ്റ്റേജിൽ കയറി സംസാരിക്കാനും കഴിവുണ്ടാവണം. ഇത്തരം കഴിവില്ലാത്തൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവിടെ മാനേജർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓടും. അപ്പോൾ തീർച്ചയായിട്ടും സംസാരിക്കാനുള്ള ഒരു കഴിവുണ്ടാക്കുക, സ്റ്റേജിനെ കീഴടക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അത്തരം രീതിയിലേക്ക് കുട്ടികളെ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മൾ പബ്ലിക് സ്പീക്കിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നത്. പെരുന്നാളോടുകൂടി അവസാനിക്കുന്ന 15 ക്ലാസ്സുകൾ അടങ്ങുന്ന ഒരു പ്രോഗ്രാമാണ് പബ്ലിക് സ്പീക്കിംഗ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ പെൻസിൽ ഡ്രോയിങ് ആൻഡ് പെയിന്റിങ്, കളറിങ്, ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സും നമ്മൾ ഇപ്പൊ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അത്തരത്തിലുള്ള ടേസ്റ്റുകളുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് അവർക്ക് വളരെയധികം ഉപകാരപ്പെടും. അവരെ പെൻസിൽ ഡ്രോയിങ്, പെയിന്റിങ്, കളറിങ് ഒക്കെ കൃത്യമായിട്ട് എങ്ങനെയാണ് അതിന്റെ ബേസിക് കാര്യങ്ങളൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുകയും അതിലൂടെ കുട്ടികളെ വളർത്തിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ആ ഒരു കോഴ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ട്രെയിൻ ദ ട്രെയിനറിന്റെ ഒരു 4ാമത്തെ ബാച്ച് നമ്മൾ റമദാന് ശേഷം ആരംഭിക്കും. നമുക്കറിയാം 3 ബാച്ചുകൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ ഫിനിഷ് ചെയ്തു. തീർച്ചയായിട്ടും നമ്മൾ ഇതിലൂടെ മുതിർന്ന ആളുകൾക്ക് ട്രെയിനിങ്ങിന്റെ ഇമ്പോർട്ടൻസും അതേപോലെ തന്നെ മൊഡ്യൂൾ പ്രിപ്പയറിംഗ് ഐഡിയാസും, പബ്ലിക് സ്പീക്കിംഗ്, ഡീൽ വിത്ത് ഓഡിയൻസ്, അങ്ങനെ തുടങ്ങിയിട്ട് വലിയ ആളുകൾക്ക് തന്നെ നമുക്കറിയാം, ഞാൻ നേരത്തെ കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്, വലിയ ആളുകൾക്ക് തന്നെ ഈ ഓഡിയൻസിനെ ഡീൽ ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതേപോലെ തന്നെ ഒരു പബ്ലിക് സ്പീക്കിങ്ങിലേക്ക് വരേണ്ടത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെ പ്രയാസമുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് ഗൈഡ് ചെയ്തുകൊണ്ടുള്ള ഒരു കോഴ്സും ഇപ്പൊ നിലവിലുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങളെ അറിയിക്കാൻ പറ്റിയതിൽ സന്തോഷം അറിയിക്കുകയാണ്. നേരത്തെ നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ കോഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരമാണ്. അപ്പോൾ താങ്ക് യു. നിങ്ങൾ എല്ലാവരും ഇതുവരെ കേട്ടതിൽ അതിയായ സന്തോഷം അറിയിക്കുകയാണ്. താങ്ക് യു സോ മച്ച്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് ചോദിക്കാനുള്ള ഒരു അവസരം. താങ്ക് യു സർ. താങ്ക് യു. നമസ്കാരം സർ, ഞാൻ ബാബു ആണ്. ഹായ് ബാബു, എന്താ വിശേഷമൊക്കെ? സുഖം തന്നെയല്ലേ? ഇതിനകത്ത് ലാസ്റ്റ് പറഞ്ഞതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? ഏതാ സാറ്? പബ്ലിക് സ്പീക്കിംഗ് പറഞ്ഞിട്ട് ഒരു അതെ, മുതിർന്ന ആളുകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് പലപ്പോഴും സംസാരിക്കാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ കൂടിയിട്ട് ഒരു ഓഡിയൻസിന്റെ മുമ്പിൽ എങ്ങനെ അവതരിപ്പിക്കാം എന്നുള്ളതിലേക്ക് നമ്മൾ പലപ്പോഴും എത്തിച്ചേരാനുള്ള പ്രയാസമുണ്ട്. അപ്പൊ അതിനെ നമുക്കൊന്ന് മോൾഡപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ്. ഒപ്പം തന്നെ അത് ഒരു ട്രെയിനിങ്ങിന്റെ ഒരു ട്രെയിനറായിട്ട് നമുക്ക് എങ്ങനെ മാറാം എന്നതിന്റെ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ടാണ് അത് വരുന്നത്. പബ്ലിക് സ്പീക്കിംഗ് മാത്രമായിട്ട് പിന്നെ മുതിർന്ന ആളുകൾക്ക് മറ്റൊരു കോഴ്സ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് പബ്ലിക് സ്പീക്കിംഗ് മാത്രമായിട്ട് ഒരു പ്ലാൻ നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ നിലവിലുള്ളത് ട്രെയിൻ ദ ട്രെയിനർ, ആ ട്രെയിനറായിട്ട് നമുക്ക് എങ്ങനെ മാറാം, ആ ഒരു ടീച്ചർ എന്നതിനേക്കാൾ ഒരു ട്രെയിനറായിട്ട് മറ്റുള്ളവരെ പരിശീലിപ്പിക്കുന്ന ഒരു പരിശീലകനായിട്ട് നമുക്ക് എങ്ങനെ മാറാം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പബ്ലിക് സ്പീക്കിംഗ് നമ്മൾ കടന്നു വരും. അതേപോലെ തന്നെ ഡീലിംഗ് വിത്ത് ഓഡിയൻസ്, ഒരു ഓഡിയൻസിനെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണം. അതേപോലെ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ, നമ്മൾ സംസാരിക്കുന്നതിനേക്കാൾ ഉപരി നമ്മുടെ കൈകളും കാലുകളും കണ്ണുകളും നമ്മുടെ ശരീരവും ഒക്കെ സംസാരിക്കുന്നു. നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ, യെസ്, ജസ്റ്റേഴ്സ്, പോസ്റ്റേഴ്സ് ഒക്കെ. അപ്പൊ അതൊക്കെ എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഓൾറെഡി കൺഫേം ആക്കിയോ? അത് ഇനി നമ്മുടെ പിന്നെ ഈ മാസം 26 അത് ആരംഭിക്കാം. നെക്സ്റ്റ് ഏപ്രിൽ 26 യെസ്. അത് സാർ, അത് ട്രെയിൻ ദ ട്രെയിനറിന് 1000 rupees ആണ് അതിന്റെ
ഫീ വരുന്നത്. 1000 rupees. എത്ര ദിവസത്തേക്ക്? എത്ര ദിവസം? അത് ഒരു 1.5 month ആണ് സർ, 1.5 month. ഓക്കെ, അപ്പൊ അതില് എനിക്ക് താല്പര്യമുണ്ട്. ഓക്കെ താങ്ക് യു സാർ. എന്തായാലും ബാബു സാർ നമ്മൾ ഓൾറെഡി കോൺടാക്ട് ചെയ്തതാണ്, നമുക്ക് എന്തായാലും സംസാരിക്കാം. ഓക്കെ, ബാക്കിയുള്ളവരുടെ സമയം നമുക്ക് ഞാൻ ഇതിനടുത്ത് ഓൾറെഡി ജോയിൻ ചെയ്യുന്നുണ്ട്. മറ്റേ പാരന്റ്സ് ഏതായാലും കുഴപ്പമില്ല. സ്പീച്ച് ഇന്നത്തെ സാറിന്റെ വളരെ അട്രാക്റ്റീവ് വണ്ടർഫുൾ സ്പീച്ച് ആയിരുന്നു, സെക്ഷൻ ആയിരുന്നു. വെരി താങ്ക് യു. സർ. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല കാര്യങ്ങളെയും സാർ ഒന്ന് എടുത്തു കാണിച്ചു, പ്രത്യേകിച്ച് അക്കമിട്ട് അറിയിച്ച് കാണിച്ചു. അതാണ് അവിടെ അപാകത. നമ്മൾ മാറാൻ ശ്രമിക്കാതെ അവയെ കുട്ടികളെ മാറ്റാൻ ശ്രമിക്കുന്നു. അവിടെയാണ് നമ്മുടെ പ്രശ്നം ആരംഭിക്കുന്നത്. പ്രശ്നം മാറ്റുന്നതിന് വരും പ്രശ്നം സ്റ്റാർട്ട് ചെയ്യപ്പെടുന്നു. അവിടെ ഒരു പുതിയ പ്രശ്നം തുടക്കം കുറിക്കുന്നത്. അതായാലും സാർ എടുത്തു കാണിച്ചു. താങ്ക് യു വെരി മച്ച്. താങ്ക് യു സാർ. താങ്ക് യു ബാബു. ഓക്കെ, വണ്ടർഫുൾ. ബാക്കിയുള്ള ഓഡിയൻസ് എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ ഫീഡ്ബാക്കോ പറയാനുണ്ടെങ്കിൽ മൈക്ക് ഓൺ ചെയ്യാനുള്ള അവസരമാണ്. വലൈക്കും സ്ലാം. എന്റെ പേര് റസാഖ്, അബ്ദുൾ റസാഖ്. ദുബൈയിൽ നിന്നാണ് ജോയിൻ ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു ഇത്. ശരിക്കും ഇന്നത്തെ സമൂഹത്തിന് എന്തുകൊണ്ടും എന്താ പറയാ, ഒരുപാട് ഈ ഒരു കാര്യങ്ങൾ ഇപ്പൊ നമ്മളായാലും പാരന്റിങ്ങും രണ്ടും ഭയങ്കരമായിട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ക്ലാസ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. കാരണം ചില കുട്ടികളൊക്കെ പല മയക്കുമരുന്നിനും മറ്റു കാര്യങ്ങളൊക്കെ അഡിക്റ്റ് ആവുന്നത് ഇതിന്റെ ഒരു ദൂഷ്യഫലങ്ങൾ, ഇതിന്റെ ഒരു നമ്മളെ വീട്ടിലുള്ള ചിട്ടകളില്ലായ്മ തന്നെയാണ് കുറെയൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. തീർച്ചയായും അതെ. അപ്പൊ ഞാനും മറ്റേ സാർ പറഞ്ഞപ്പോ ലാസ്റ്റത്തെ ഒരു ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ ഞാനും ആഗ്രഹിക്കുന്നു. താങ്ക് യു. ഓക്കെ, താങ്ക് യു അബ്ദുൾ റസാഖ്. ഓക്കെ, ഗ്രേറ്റ്. മറ്റു ഓഡിയൻസ് നിങ്ങൾക്ക് ഫീഡ്ബാക്കോ അതല്ലെങ്കിൽ ക്വസ്റ്റ്യൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാനുള്ള അവസരമാണ്. സാർ അതിൽ ചോദിക്കാനുള്ളത്, ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞത് ഓൺലൈൻ ക്ലാസ് ആണോ അതോ ഫിസിക്കൽ ആണോ? അല്ല, ഓൺലൈൻ ആണ്. ഓക്കെ ശരി, താങ്ക് യു. ബാക്കിയുള്ളവർക്ക് ജസ്റ്റ് നിങ്ങളുടെ ക്ലാസ്സിന്റെ ഫീഡ്ബാക്ക് അറിയിക്കാം. അതേപോലെ തന്നെ നമ്മുടെ സ്കിൽ ഡെവലപ്മെന്റ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ അല്ലെങ്കിൽ ജോയിൻ ചെയ്യുക. അതിൽ ഡെയിലി ഒരു വാട്സപ്പ് ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അതിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ കോഴ്സിനെ കുറിച്ചും മറ്റുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഈ സ്കിൽ ഡെവലപ്മെന്റ് ഗ്രൂപ്പിലാണ് വരാറുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇവിടെ ഓൾറെഡി ഞാനതിന്റെ ലിങ്ക് അഫ്ര ഒന്നുകൂടി ആ ലിങ്ക് ഇവിടെ ചാറ്റ് ബോക്സിൽ ഇടണം. താല്പര്യപ്പെടുന്നവരൊക്കെ ജോയിൻ ചെയ്യുക. കൂടുതൽ ഇനി ആർക്കും സംസാരിക്കാനില്ല എന്നാണ് കരുതുന്നത്. ഹായ്, എന്റെ പേര് നസീമ. വളരെ നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഇങ്ങനത്തെ ഒരു ക്ലാസ്. അതുപോലെ കുട്ടികൾക്ക് ഡ്രോയിങ്ങിന്റെ ഒരു ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞില്ല സാർ. അപ്പൊ എന്റെ മക്കൾക്ക് അവര് നന്നായി ഡ്രോയിങ് ചെയ്യുന്നവരാണ്, പക്ഷെ ക്ലാസ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ അവർക്ക് അങ്ങനെ ഒരു ക്ലാസ് കിട്ടണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്. ഓൺലൈനായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ യൂസ്ഫുൾ ആവുമെന്ന് കരുതിയിരുന്നു. അപ്പൊ അങ്ങനെ ഒരു അവസരം തന്നതിന് താങ്ക്സ്. ഞങ്ങൾ എന്തായാലും ജോയിൻ ചെയ്തിട്ടുണ്ട്. താങ്ക് യു നസീമ. എന്തായാലും നമ്മുടെ ക്ലാസ്സിന്റെ ഫീഡ്ബാക്കും അതേപോലെ തന്നെ നമ്മുടെ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാനും താല്പര്യമുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വണ്ടർഫുൾ. താങ്ക് യു സോ മച്ച്. ഓക്കെ മാം. ഓക്കെ സാർ, താങ്ക് യു വൺസ് അഗൈൻ. താങ്ക് യു. ഓക്കെ, അപ്പോ ബാക്കി ആർക്കും കൂടുതൽ ഫീഡ്ബാക്കോ അതല്ലെങ്കിൽ സംശയങ്ങളോ ഇല്ല എന്ന് കരുതാണ്. എന്തായാലും ഹോപ്പോമിലെ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഫ്രീ വെബിനാറുകളും പെയ്ഡ് വെബിനാറുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ സഹകരിക്കുകയും കൂടുതൽ അറിവുള്ളവരും അറിവ് പകർന്നു കൊടുക്കുന്നവരുമായിട്ടൊക്കെ നമുക്ക് മാറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. താങ്ക് യു സോ മച്ച്. നമ്മളുടെ ഈ ഒരു സെഷൻ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഓക്കെ, താങ്ക് യു. ബൈ.